വെൽക്കം ബാക്ക് ടു ടൈസൺ ഒഫീഷ്യൽ മലയാളം വ്ളോഗ്. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം റെപ്ലിക്ക സൈലൻസറിനെ കുറിച്ചാണ്. നമ്മൾ ഈ വണ്ടിയിൽ റെപ്ലിക്ക സൈലൻസർ ഫിക്സ് ചെയ്യാൻ പോകണം. നോർമലി കേരളത്തിൽ ഒരുവിധ സൈലൻസറും അലൗഡ് അല്ല, പക്ഷേ നമ്മൾ കുറച്ച് ഒരു തമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ മോഡിഫൈ ചെയ്യുന്നതാണ് ഈ റെപ്ലിക്ക സൈലൻസർ. ഇത് നിയമപരമായിട്ടുള്ള ഒരു കാര്യമല്ല. കേരളത്തിൽ കമ്പനി സൈലൻസർ അല്ലാണ്ട് വേറെ ഏതൊരു സൈലൻസർ ഫിക്സ് ചെയ്താലും അത് അലൗഡ് അല്ല. പിന്നെ റോയൽ എൻഫീൽഡിന് തന്നെ എക്സ്ട്രാ അക്സസറീസ് ആയിട്ട് ഈ എക്സോസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വൂളുണ്ട്, പിന്നെ ഒരു DB കില്ലർ ഉണ്ട്. പക്ഷേ ഈ റെപ്ലിക്ക സൈലൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഗ്ലാസ് വൂളുണ്ട്, പക്ഷേ ഈ DB കില്ലർ ഇല്ല. അപ്പോൾ ഒരു നല്ലൊരു തമ്പ് കിട്ടും. ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ്. എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ സൈലൻസർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ റെപ്ലിക്ക സൈലൻസർ. ഈ സിമിലാരിറ്റി ഉള്ള കാരണം പോലീസ് ചെക്ക് ചെയ്യുമ്പോൾ ഇത് വിഷ്വലി നോർമൽ ഒറിജിനൽ സൈലൻസർ പോലെയാണ്. അതുകൊണ്ട് അത്രയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബുള്ളറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് അതുവഴി കാണാനും പറ്റും. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് സൈലൻസറിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇതിനായിട്ട് നമുക്ക് വേണ്ട ടൂൾസ് എന്താണെന്ന് വെച്ചാൽ ഒരു 10-ൻ്റെ ബോക്സ്, ഒരു 10-ൻ്റെ സ്പാനർ, ഒരു 12-ൻ്റെ ബോക്സ്. അത് ബോക്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്പാനർ ആയാലും റിംഗ് സ്പാനർ ആയാലും കുഴപ്പമില്ല. ഒരു മൈനസും വേണം അത് ഇത് അയക്കാൻ വേണ്ടിയിട്ട്. ഇത്രയൊക്കെയാണ് ഇതിന് വേണ്ട ടൂൾസ്. ഇനി നമുക്കിത് അയച്ചു തുടങ്ങാം. ഇതാണ് നമ്മുടെ റെപ്ലിക്ക സൈലൻസർ. ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. മോട്ടോർ ടോർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനിയുടെ ഒരു സൈലൻസറാണ് ഈ റെപ്ലിക്ക സൈലൻസർ. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇതിൻ്റെ കൂടെ ഒരു സ്ലീവും കൂടി വരുന്നുണ്ട്. അത് ഫിക്സ് ചെയ്യുന്നത് ഇതും സൈലൻസറും ഇതിൻ്റെ മെയിൻ സൈലൻസറുമായിട്ട് ജോയിൻ്റ് ചെയ്യണ ഭാഗത്താണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് നന്നായിട്ട് ഒരു മോട്ടോർ ടോർക്കിൻ്റെ ആ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഫിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ലൊരു പാക്കിംഗ് ആണ് അവരുടെ. ഇത് ഒരു ഡാമേജും ഉണ്ടാവില്ല. നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണല്ലോ. ഇതാണ് റെപ്ലിക്ക സൈലൻസർ. ശരിക്കും സ്റ്റോക്ക് സൈലൻസർ പോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ച് ലെങ്ത്ത് കുറവാണ്. അത് ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ പഴയ സൈലൻസറിൻ്റെ ബാക്ക് ഇങ്ങനെ ഇതുപോലെ തട്ടാറുണ്ട്. കാണിച്ചു തരാം. ഇത് കണ്ട ഈ ഭാഗം കുറച്ച് തട്ടാറുണ്ട്. എന്ന് വെച്ചാൽ ഇത് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ അടി ഇങ്ങനെ ചില ഹമ്പിലേക്ക് വരുമ്പോൾ, അത് ചില റോഡിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അടി തട്ടാറുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ സൈലൻസറിന് കുറച്ച് ലെങ്ത്ത് കുറവായ കാരണം ആ തട്ടലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. ശരിക്കും സ്റ്റോക്ക് സൈലൻസർ തന്നെ. നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്ന് നോക്കാം എങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇതൊരു ഫ്രീ ഫ്ലോ ആണ്. ഇതിൻ്റെ സൈഡിൽ നല്ല ഗ്ലാസ് ബോളാക്കി വെച്ചിട്ട് ഇത് അത്യാവശ്യം ഹെവിയാണ്. അപ്പോൾ നമുക്ക് കാണാം അപ്പുറത്തെ സൈഡ് ഇത് ഫ്രീ ഫ്ലോ ആണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്, ഗ്ലാസ് ബോളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ മോട്ടോർ ടോർക്ക് എന്ന് പറഞ്ഞിട്ട് അവരുടെ കമ്പനി ഒരു ബാഡ്ജിങ് ഉണ്ട്. പിന്നെ അവരുടെ ഒരു സ്റ്റിക്കറും നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ സ്റ്റോക്ക് സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാണെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇത് ഫുൾ ഫ്ലോ അല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്ലാസ് ബോളൊന്നും നിറച്ചിട്ടില്ല. ഇവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ അവിടെ ഒരു പൈപ്പ് പോയി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഫിൽറ്റർ സിസ്റ്റം വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഫുൾ ഗ്ലാസ് ബോളാണ്, ഫ്രീ ഫ്ലോ ആണ്. അപ്പോൾ ഒരു സൗണ്ടിനൊരു വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ പഴയ സൈലൻസറിൻ്റെ ഈ ഹീറ്റ് ഷീൽഡ് എടുത്തിട്ട് നമ്മൾ പുതിയ സൈലൻസറിന് വെച്ചിട്ടുണ്ട്. സെയിം എന്താ പറയുക, മോഡിഫൈ ചെയ്തു. നമുക്ക് ശരിക്കും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, ശരിക്കും സൂക്ഷിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതിന്മേൽ ഫിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ സൈലൻസറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റാർട്ടാക്കിയിട്ട് ഇതിൻ്റെ സൗണ്ട് കേൾക്കാന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ.